ഹലോ ഹലോ ആരാണ്? മെസ്സി അല്ലേ? അതെ, ഞാൻ നെയ്മറാണ്. എന്താ പറയൂ? പിന്നെ ആ നിങ്ങളെ ഭയങ്കര കട്ടിങ് ഉണ്ടല്ലോ, ആ അത് ഈ എങ്ങനെയാണ്? ഞാൻ ചങ്ങായി കുറേ ആയി ഇത് കട്ടിങ്ങും കളിയൊക്കെ തുടങ്ങിയിട്ട്. ഒരാളാണ്ട് കട്ട് ചെയ്യുമ്പോൾ ഞാനാണ്ട് ബീണാണ്. ഇജ്ജ് 12 ആളെയും 11 ആളെയും കട്ട് ചെയ്ത്, ഇജ്ജ് ബീണില്ല. എന്താണ്? അത് ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല. അതിൻ്റെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കട്ടിങ് ക്രിസ്ത്യാനി വരെ എന്നോട് ചോദിച്ച് എങ്ങനെയാണ് അത് കട്ട് ചെയ്തതെന്ന്. ഞാൻ അതാർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെ എനിക്കത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുതരൂല. അല്ല, നിങ്ങൾ ഞാൻ ബ്രസീലത്തെ വലിയ കളിക്കാരനാണ്. ഈ ബ്രസീൽ ഫാൻസുകാർക്ക് ഞാൻ ഭയങ്കര വലിയ വലിയ കളിയാണെന്നാണ് പറയുന്നത്. ഞാൻ എനിക്കങ്ങനെ തോന്നണമൊന്നുമില്ല, പക്ഷെ ഓല് എന്നാണ്ട് പൊക്കി വലുതാക്കി. അപ്പോൾ ഞാൻ ഒരാളാണ്ട് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ബുഗാണ്. ഇതൊന്ന് തൽക്കാലം ഒന്ന് പറഞ്ഞാട്ട്, ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ട് ഒരു രണ്ടാളെ കട്ട് ചെയ്യാനുള്ളൊരു പണിയെങ്കിലും പറഞ്ഞാട്ട്. സംഭവിച്ച് വലിയ കളിയാണെന്ന് എനിക്കും തോന്നണില്ല. എന്നാലും കട്ടിങ്ങും ഇതൊന്നും ഞാൻ പറഞ്ഞുതരൂല, അത് വേറെ വിഷയം. എനിക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇജ്ജോട് പോരാ, അർജന്റീനക്ക് പോരാ, ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ പിന്നെ നിങ്ങൾ മറ്റേ എന്താ പറയുക, ഏത് വെള്ളം കുടിച്ചാലും ബൂസ്റ്റാ ഹോർലിക്സ് അതോ ബൂർലിക്സ് എന്താണ് നിങ്ങൾ ഹോർലിക്സ് ആണ് കോംപ്ലൈൻ്റ്? ഞാൻ കഴിക്കാറുള്ളത്, അതിൻ്റെ കൂടെ ഒരു കോഴിമുട്ടയും കഴിക്കാറുണ്ട്. അതാണ് എൻ്റെ ശരീരത്തിൻ്റെ രഹസ്യം. ഞാൻ കഞ്ഞിരെല്ലാം കുറച്ച് ഉപ്പിട്ടാണ്ട് 10 മണിക്ക് കുടിച്ചു, പിന്നെ വൈകിട്ട് കഞ്ഞി. ഇതൊക്കെയാണ് നമ്മളെ ഭക്ഷണം. അതുകൊണ്ടാണ് തോണ്ട് മര്യാദക്ക് രണ്ടു കാലും അവിടെ നിൽക്കാൻ പറ്റണില്ല. അത് അതുകൊണ്ട് തന്നെയാണ് എന്നാണ് എൻ്റെ ബലമായ സംശയം. പിന്നെ ഇജ്ജിന്റെ മുടിയോ കണ്ടുക്കണില്ല, നല്ല നാക്കാണെന്നാണ് എല്ലാരും പറയല്. പക്ഷെ എനിക്ക് ആ മുടിന്റെ അത്ര കളി ഉണ്ട് കിട്ടണില്ല, എന്താന്ന് അറിയില്ല. മുടി കുറെ നന്നായതുകൊണ്ട് കാര്യമില്ല, കളിച്ചണം. എനിക്കിപ്പോ കുറെ മുടിന്റെ ആയിട്ട് അല്ലെങ്കിൽ എന്നാ അപ്പൊ ഇജ്ജ് പറഞ്ഞുതരൂലേ? പറഞ്ഞുതരൂല, ഞങ്ങക്ക് അത്ര നിർബന്ധമാണ്. ഇത് പോരാ, ഞങ്ങക്ക് കാണിച്ചുതരാം. ആയിക്കോട്ടെ, എപ്പോഴാ വരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക, എന്നിട്ട് വന്നാൽ മതി. ഞാൻ എൻ്റെ കോച്ചിനോട് കുറേ ചോദിച്ചു നോക്കി. കോച്ച് അറിയാം, എനിക്ക് തന്നെ അറിയില്ല. ഒട്ടിയപ്പോൾ ഇജ്ജൊന്ന് മെസ്സിക്ക് വിളിച്ചു നോക്കി അറിഞ്ഞോണ്ട് ഞാൻ പനക്ക് വിളിച്ചത്. കോച്ചിൻ്റെ എന്തെങ്കിലും എന്താ അറിയാ, ഇച്ചിരി പോരാ, അർജന്റീനക്ക് പോരാ, ഞാൻ കാണിച്ചുതരാം. ആയിക്കോട്ടെ, ശരി എന്നാട്ടാ. ഓക്കെ.